ജിലേബി ഉണ്ടാക്കാനായിട്ട് അരക്കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. ഇത് മെഷർമെൻ്റ് കപ്പിൽ അളന്നാണ് എടുത്തിട്ടുള്ളത്. ഈ ഉഴുന്നിനെ നന്നായിട്ട് കഴുകിയ ശേഷം 2 മണിക്കൂർ കുതിർത്തെടുക്കണം. കുതിർത്തെടുത്ത ഈ ഉഴുന്നിനെ 2 ആയിട്ട് ഭാഗിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഉഴുന്നിൻ്റെ പകുതി അളവ് വെള്ളം ചേർത്താണ് അരച്ചെടുക്കേണ്ടത്. അരച്ചെടുത്ത ഈ ഉഴുന്നിനെ ഒരു ബൗളിലേക്ക് മാറ്റാം. ബാക്കിയിരിക്കുന്ന ഉഴുന്നിനെ ഇതുപോലെ അരച്ചെടുക്കാം. ഈ മാവിനെ മറ്റൊരു ബൗളിലേക്ക് മാറ്റിവെക്കാം. ഈ 2 ബൗളിലും ഓരോ ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. രണ്ട് ബൗളിലും മൈദ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫുഡ് കളർ ചേർത്ത് കൊടുക്കണം. 1 ബൗളിലേക്ക് 1/2 ടീസ്പൂൺ റെഡ് കളർ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മാവ് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മിക്സ് ചെയ്തെടുക്കേണ്ടത്. അടുത്ത ബൗളിലേക്ക് 1/2 ടീസ്പൂൺ യെല്ലോ ഫുഡ് കളർ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മാവ് കളർ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മാവ് നിറയ്ക്കാനുള്ള സൗകര്യത്തിനായി കവറിനെ ഓരോ കപ്പിനകത്തേക്ക് ഇറക്കി വെച്ചു കൊടുക്കാം. അതിനുശേഷം കുറേശ്ശെ മാവ് അതിനകത്തേക്ക് നിറച്ചു കൊടുക്കാം. മാവ് നിറച്ച ശേഷം കവറിൻ്റെ മുകൾ ഭാഗം ഇതുപോലെ ലോക്ക് ചെയ്തെടുക്കാം. ഇനി ഷുഗർ സിറപ്പ് റെഡിയാക്കിയെടുക്കാം. അതിനായി 1/2 കപ്പ് പഞ്ചസാരയിലേക്ക് 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. സ്റ്റൗ ഓൺ ചെയ്തതിന് ശേഷം ഇതിനെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. പഞ്ചസാര തിളച്ചിട്ടുണ്ട്. ഇത് കയ്യിൽ ഒട്ടുന്ന പരുവമാവുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യണം. ഈ സമയം 1 ടീസ്പൂൺ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കണം. ഷുഗർ സിറപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ കയ്യിൽ ഒട്ടുന്ന സമയമാവുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. അതിനുശേഷം 1/2 ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ ഷുഗർ സിറപ്പിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിവെക്കാം. ജിലേബി ഉണ്ടാക്കാനായിട്ട് 1 പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കവറിൻ്റെ അറ്റം അല്പം കട്ടിയത് മാറ്റിയ ശേഷം ആദ്യം യെല്ലോ കളർ ജിലേബി ഉണ്ടാക്കിയെടുക്കാം. ജിലേബി 2-3 പ്രാവശ്യം ഇതുപോലെ ചുറ്റിച്ചു കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ വശങ്ങളിലായിട്ട് ചെറുതായിട്ട് ചുറ്റിച്ചു കൊടുക്കണം. ഇതൊരു മീഡിയം ഫ്ലെയിമിലാണ് കുക്ക് ചെയ്തെടുക്കേണ്ടത്. എന്നാൽ മാത്രമേ ഇതിനകം നന്നായിട്ട് വെന്ത് കിട്ടുകയുള്ളൂ. ഒരു വശം വെന്തിട്ടുണ്ട്. ഇതിനെ മറിച്ചിട്ട ശേഷം മറ്റേ സൈഡിലൂടെ വേവിച്ചെടുക്കാം. ജിലേബി വെന്താൽ ഉടൻ തന്നെ എണ്ണയിൽ നിന്നെടുത്ത് ഷുഗർ സിറപ്പിലേക്ക് ഇട്ടു കൊടുക്കണം. ഷുഗർ സിറപ്പിൽ ഇട്ട് വെച്ചിരുന്ന ജിലേബി ഇനി ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. ജിലേബിയുടെ ചൂട് കാരണം ഷുഗർ സിറപ്പ് ചിലപ്പോൾ അല്പം തിക്കായി പോവും. അങ്ങനെയാണെങ്കിൽ 1 ടീസ്പൂൺ ചൂടുവെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. യെല്ലോ കളർ ജിലേബി എല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി റെഡ് കളർ ജിലേബി ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം.
ചുവപ്പും യെല്ലോ കളർ ജിലേബി റെഡി ആയിട്ടുണ്ട്. ഞാനെടുത്ത അളവ് ഉഴുന്ന് വെച്ചിട്ട് 11 ജിലേബിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ജിലേബി ബേക്കറിയിൽ നിന്ന് വാങ്ങുന്നത് പോലെ തന്നെ വളരെ ടേസ്റ്റിയാണ്. ഇതിനകത്ത് ധാരാളം ഷുഗർ സിറപ്പ് ഉണ്ട്. ഇത് അടുത്ത ദിവസമാകുമ്പോൾ ഷുഗർ സിറപ്പിൽ നന്നായിട്ട് കുതിർന്ന് കുറച്ചുകൂടെ സോഫ്റ്റ് ആവും.